ഭൂമിയെയും പ്രകൃതിയെയും ജീവജാലങ്ങളെയും നിലനിർത്തുന്നതിനും സംരക്ഷിക്കാനും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പാരിസ്ഥിതികാഘാത നിർണയ വിജ്ഞാപനം പിൻവലിക്കണമെന്ന് എൽ ജെ ഡി ജില്ലാ പ്രസിഡന്റ് മനയത് ചന്ദ്രൻ ആവശ്യപ്പെട്ടു. ഇ ഐ എ വിജ്ഞാപനത്തിനെതിരെ നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5 ഏക്കർ ക്വാറികൾക്കും 70 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡുകൾക്കും അനുവാദം വേണ്ടതില്ല എന്ന നിർദ്ദേശം തന്നെ കോർപ്പറേറ്റുകളെയും വൻ മുതലാളിമാരെയും സഹായിക്കുന്നതിനു വേണ്ടിയാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ പ്രളയവും പ്രകൃതി ദുരന്തങ്ങളെയും നിരന്തരം നേരിടുകയാണ്. നിരവധി മനുഷ്യജീവനുകൾ, റോഡുകൾ, വിഭവങ്ങൾ എന്നിവ നഷ്ടപ്പെടുന്നുമുണ്ട്. പ്രകൃതിയെ ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിനാലാണ് പ്രകൃതി ദുരന്തങ്ങളെ നേരിടേണ്ടി വരുന്നത് എന്നും മനയത് ചന്ദ്രൻ പറഞ്ഞു. വ്യവസായങ്ങൾ ആരംഭിക്കുമ്പോൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ, വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഖനനം നടത്തുമ്പോൾ പരിസ്ഥിതി ആഘാത പഠനം എന്ന വ്യവസ്ഥ 1994 കൊണ്ടുവരികയുണ്ടായി. അതിനെ പരിഷ്കരിച്ച ഒരു രൂപമാണ് 2006 ഇന്ത്യയിൽ കൊണ്ടുവരപ്പെട്ടത്. പരിസ്ഥിതി നിയമത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി ആഘാത പഠനം എന്ന വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ നിയമത്തിൽ അത് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സാധ്യതകളെ സംബന്ധിച്ച് നിരവധി സുപ്രീം കോടതി വിധികൾ, നിരവധി ഹൈക്കോടതി വിധികൾ ഉണ്ടാവുകയും ഇത്തരം ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന, പരിസ്ഥിതിയെ ആഘാതമേൽപ്പിക്കുന്ന സംരംഭങ്ങളിൽ ജനങ്ങൾക്ക് ഇടപെടാനുള്ള അവസരങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 2006 നിയമം കൊണ്ടുവന്നതെങ്കിലും കോടതി വിധികളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 43 ഭേദഗതികൾ ആ നിയമത്തിൽ വരികയുണ്ടായി. 50 ഉത്തരവുകൾ കൊണ്ടുവരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ 2020 കൊണ്ടുവന്നിട്ടുള്ള പരിസ്ഥിതി ആഘാത നിർണയ വിജ്ഞാപനം, ആ വിജ്ഞാപനത്തിൽ പ്രകൃതിയെ അട്ടിമറിക്കാനും പ്രകൃതിയെ ചൂഷണം ചെയ്യാനും നടത്തുന്ന ഉടമകളുടെയും മുതലാളികളുടെയും കോർപ്പറേറ്റുകളുടെയും താല്പര്യങ്ങൾ, അതിനെതിരായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സുപ്രീം കോടതി വിധികളെ മറികടക്കാനും കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും യഥേഷ്ടം പ്രകൃതിയെ ചൂഷണം ചെയ്യാനും അവസരമൊരുക്കിക്കൊണ്ടാണ് ഈ പുതിയ വിജ്ഞാപനം വന്നിട്ടുള്ളത്. 23 നടന്ന പ്രഖ്യാപിച്ച വിജ്ഞാപനം വടകര മണ്ഡലം പ്രസിഡന്റ് കെ കെ കൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ, സി കുമാരൻ, ദീപു കളരിക്കണ്ടി എന്നിവർ സംസാരിച്ചു.